ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ, നമ്മുടെ അധ്യായം 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങളാണ്. ഇന്നലെ നമ്മൾ 16ാമത്തെ അധ്യായം നമ്മൾ കണ്ടു. ഏതാണ്? ദേവാസുര ഭാവങ്ങൾ, ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടത്. പിന്നെ മനുഷ്യരിലെ 4 ന്യൂനതകൾ കണ്ടു. പിന്നെ വന്നിട്ട് മനുഷ്യന് എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്ക് കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലായി അല്ലെ ഇന്നലത്തെ അധ്യായത്തില്. പിന്നെന്താ പറഞ്ഞത് ഇന്നലെ? നരകത്തിന്റെ 3 കവാടങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലേ. ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ 16ാമത്തെ അധ്യായത്തില് നമ്മൾ കണ്ടത്. 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് പറഞ്ഞാല് വിശ്വാസം. വിശ്വാസത്തിനാണ് നമ്മൾ എന്ത് പറഞ്ഞ ശ്രദ്ധ. നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതിനനുസരിച്ച് നമ്മളിൽ എന്ത് വരും? സ്വഭാവം രൂപീകരിക്കപ്പെടും. അതിനനുസരിച്ച് പ്രവൃത്തി വരും. അതേപോലെ തന്നെ നമുക്ക് എന്തുണ്ടാവും? വിശ്വാസങ്ങൾ വരുന്നത് അതിനനുസരിച്ചാണ്. ഈ ഗുണങ്ങളാണ് നമ്മൾ ഓരോ വിശ്വാസങ്ങളിലേക്കും കൊണ്ടുപോകുന്നത്. സത്വഗുണത്തിലുള്ളവര് ഒരു വിശ്വാസം, രജോ ഗുണത്തിലുള്ളവർ വേറെ രീതിയില്, അങ്ങനെ 3 ഗുണത്തിലുള്ളവർക്ക് 3 തരത്തിലുള്ള വിശ്വാസങ്ങളായിരിക്കും ഉണ്ടാകാനായിട്ട് പോകുന്നത്. അതാണ് ഇന്നത്തെ അധ്യായത്തിൽ ശ്രദ്ധാവിഭാഗങ്ങളിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച യേ ശാസ്ത്രാ വിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ തത്തമാഹോ രജസ്തമഃ. അർജുനൻ പറഞ്ഞു, അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്ത് രജോ സ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവര്. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞു, തമോ ഗുണത്തിലുള്ളവര്, ആസുരിക സ്വഭാവത്തിലുള്ളവർ എന്ത് ചെയ്യും? അവര് ഇഷ്ടമുള്ളത്, അവരുടെ ഇഷ്ടത്തിന് അവര് തന്നെ ചിലപ്പോ ആരായിട്ട് മാറും? ആരാധനയ്ക്ക്. അപ്പൊ അവര് തന്നെ ഭഗവാനായിട്ട്, ദേവനായിട്ട് മാറി അവരെ തന്നെ ആരാധിക്കാനൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരമാണൊക്കെ ചെയ്യണമെന്ന് കണ്ടു. അപ്പൊ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഈ 3 ഗുണങ്ങളില് ഏതാണ് അവരിൽ കാണുന്നതാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധാ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിജ്ഞാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. അപ്പൊ താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് വിശ്വാസമുള്ളവരെ നമുക്ക് ജീവാത്മാക്കൾ എന്താണ്? പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടും. അപ്പൊ പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ച് ഓരോ വ്യക്തിയും എന്താണ്? ഓരോ വിശ്വാസം വരണം. ഓരോ ഗുണങ്ങൾക്കനുസരിച്ച് അവരില് ആ വിശ്വാസവും വരുന്നതാണ്. അങ്ങനെ ആ ഗുണങ്ങൾക്കനുസരിച്ച് അവർക്ക് ഓരോ വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടും. അപ്പൊ നമ്മുടെ ഈ ഗുണങ്ങൾ അനുസരിച്ചാണ് അവരിൽ എന്ത് വരുന്നത്? ഈ വിശ്വാസങ്ങളും വരുന്നത്. അതെന്തൊക്കെയാണെന്നാണ് ഭഗവാനോട് പറയുന്നത്.
യജന്തേ സാത്വികാ ദേവാൻ യക്ഷ രക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാം ശന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? സ്വാത്വികരായ ജനങ്ങൾ ആരെ ആരാധിക്കുന്നു? ദേവന്മാരെ ആരാധിക്കുന്നു. രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കുന്നു. തമോ ഗുണത്തിലുള്ളവർ ആരെ ആരാധിക്കും? ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നു. അപ്പൊ ഓരോരുത്തർ ആരാധിക്കുന്ന പറഞ്ഞ ഓരോ ഗുണത്തിലുള്ളവര് ഓരോ ദേവന്മാരെ ഓരോരുത്തരെയാണ് ആരാധിക്കുക. അതായത് സാത്വികത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നു. രാജസിക സ്വഭാവത്തിലുള്ളവര് അസുരന്മാരെയാണ് ആരാധിക്കുന്നത്. തമോ ഗുണത്തിലുള്ളവര് ആരെ ആരാധിക്കുന്നു? ഭൂതപ്രേതാദികളെയാണ് ആരാധിക്കുക. സത്യഗുണത്തില് ദേവന്മാരെ, രജോ ഗുണത്തിൽ അസുരന്മാരെ, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നെന്ന് ഭഗവാനോട് പറയുന്നത്. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഇന്നെന്താ പറയണത്? കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായിക്കൊണ്ട് നമ്മള് ആസക്തി, കാമം എന്നുവെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, അതിയായ ആഗ്രഹങ്ങളിൽ പ്രേരിതനായി അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രവിരുദ്ധമായിട്ട് തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികള്. നമ്മുടെ ശരീരത്തിനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്, ആത്മാവിനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്, പരമാത്മാവിനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികള്, ശരീരത്തിനെ ദ്രോഹിച്ചുകൊണ്ട് കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ ആരാണ്? അസുരന്മാരാണ്. അപ്പൊ ഈ കാണുന്നതൊക്കെ ആസുരിക സ്വഭാവമാണ്. ഭഗവാൻ ഒരിക്കലും എന്തിന് കൂട്ടുനിൽക്കുന്നില്ല? ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് ഭഗവാൻ കൂട്ടുനിൽക്കില്ല. മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ളതാണ് ഇതൊക്കെ. അതിന് എന്താണ് ഭഗവാൻ ഒരിക്കലും അതിനെന്ത് ചെയ്യുന്നില്ല? അനുകൂലിക്കുന്നില്ല. ഇനി ഭക്ഷണ കാര്യത്തിലും എന്ത് വരുന്നുണ്ട്? ഈ ഗുണങ്ങളുടെ വ്യത്യാസം വരുന്നുണ്ട്. ആഹാരസ്തപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞം, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ഇവയുടെ വ്യത്യാസങ്ങളെ കുറിച്ച് കേട്ടുകൊള്ളുക. അപ്പൊ ഇവിടെ മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിലും എന്തുണ്ട്? ഈ ഇഷ്ടാനിഷ്ടങ്ങൾ വരുന്നുണ്ട്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും എന്ത് വരുന്നത്? മനുഷ്യർക്ക് ഈ ഭക്ഷണ കാര്യത്തിലും ഈ ഇഷ്ടാനിഷ്ടങ്ങൾ വരുന്നത്. പിന്നെ യജ്ഞം, ദാനം, തപസ് ഇതിലൊക്കെ എന്തുണ്ട്? ഈ പറഞ്ഞ വ്യത്യാസങ്ങള്, ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കത് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം ഭക്ഷണത്തെ കുറിച്ച് പറയാണ്. ആയു, സത്വബലാരോഗ്യ, സുഖ, പ്രീതി, വിവർധന, രസ്യാസ്നിഗ്ധ, സ്ഥിരാസ്ഹൃത്യ, ആഹാര, സ്വാത്വിക, പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യവും സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവുമായ ആസ്വാദികരവുമായ ആഹാരം സ്വാത്വികർ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം, സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നത്, രസവത്തും പ്രീതികരവും സ്നിഗ്ധവുമായിട്ടുള്ള ആഹാരങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എന്താണ്? ദീർഘായുസ് നൽകുന്ന ഭക്ഷണം, ശരീരത്തെ ശുദ്ധീകരിക്കുന്ന ഭക്ഷണം, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തോഷവും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്ന ഭക്ഷണം. ഇത്തരത്തിലുള്ള സ്നിഗ്ധം വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ. ഇതൊക്കെയാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എന്ന് പറയുന്നത്. ഇത് സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം അല്ല. അതായത് ഭഗവാന് നമ്മള് സമർപ്പിക്കുന്നതാണ്. ഇസ്കോണിൽ ഭഗവാന് ഭക്ഷണം സമർപ്പിക്കുന്ന രീതിയാണ്. നമ്മൾ കഴിക്കാനായിട്ട് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? പ്രത്യേകം പ്ലേറ്റുകളിലാക്കിയിട്ട് ഭഗവാൻ ഒരു തുളസിയിലയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാൻ അത് സമർപ്പിക്കുന്നത്. നമ്മൾ എപ്രകാരമാണ് കഴിക്കുന്നത് അതേപോലെയാണ് ഇതൊക്കെ സമർപ്പിക്കുന്നത്. ഇനി അടുത്തത് എന്താ പറയണത്? രജോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് പറയണത്. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. അപ്പൊ കയ്പുള്ള ഭക്ഷണങ്ങൾ, പുളിപ്പുള്ള ഭക്ഷണങ്ങൾ, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്?
രാജസിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷ്യങ്ങള് ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ് എന്ത്, ഈ രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. നമുക്ക് ഭയങ്കര പുളിപ്പുണ്ടാവുക, ഭയങ്കര ഉപ്പ്, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. അപ്പൊ അങ്ങനെ എല്ലാത്തിനും കൂടുതൽ വേണം അവർക്ക്. അങ്ങനെയാണ് ആര് ആഗ്രഹിക്കുന്നത്, രാജസിക സ്വഭാവത്തിലുള്ളവര് ആഗ്രഹിക്കുന്നത്. ഈ മുളകൊക്കെ കടിച്ചു തിന്നുന്നത് എങ്ങനെയുള്ളവരാണ്, രാജസിക സ്വഭാവത്തിലുള്ളവരാണ്. നിയാതയാമം ഗതരസം പൂതി പരീക്ഷിതം ചെയ്യർ ഉച്ഛിഷ്ടാമപിചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇനി താമസ സ്വഭാവത്തിലുള്ളവർ എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്, ഒന്ന് 3 മണിക്കൂർ മുൻപ് പാകം ചെയ്ത ഭക്ഷണം, പിന്നെ സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതായ ഭക്ഷണം. ഇതൊക്കെയാണ് ആരിഷ്ടപ്പെടുന്നത്, താമസ സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. 3 മണിക്കൂർ മുൻപ് പാകം ചെയ്യുക, സ്വാദ് നഷ്ടപ്പെടാ, ദുർഗന്ധമുള്ളത്, തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. അതായത് മറ്റുള്ളവർക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാണ് അത്തരത്തിലുള്ള ദുർഗന്ധമുള്ള ഭക്ഷണം അല്ലെങ്കിൽ സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം. അതൊക്കെയാണ് ആരിഷ്ടപ്പെടുക, താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 തരത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. സാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത് എല്ലാം എന്താണ് പറഞ്ഞത്, ശരീരത്തിന് ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന ഭക്ഷണം ഇഷ്ടപ്പെടുന്നു. രണ്ടാമത്തെ കൂട്ടർ നമ്മൾ പറഞ്ഞു, രാജോ ഗുണത്തിലുള്ളവര് ഭയങ്കര എരിവ്, പുളിപ്പ്, ഉപ്പ്, ചൂട്, വരൾച്ച, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് രജോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. തമോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്, ഉച്ഛിഷ്ടമായ ഭക്ഷണം, അഴുകിയ ഭക്ഷണം, എന്താണ് കഴിക്കാൻ കൊള്ളാത്ത ഭക്ഷണം അല്ലെ. പിന്നെ 3 മണിക്കൂർ മുൻപ് പാകം ചെയ്യപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ളത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ഇത്തരം ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്, തമോ ഗുണത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത് പറഞ്ഞു. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തത് യജ്ഞത്തെ കുറിച്ച് പറയാണ്. അഫലാകാംക്ഷു യജ്ഞോ വിധി നിർദിഷ്ടോയ ഇച്ഛത്തെ യഷ്ടവ്യമേവേദി മനഃ സമാധായ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. അപ്പൊ യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഫലം ഉദ്ദേശിക്കാതെ ചെയ്യുന്നു, ശ്രദ്ധയോട് കൂടി ചെയ്യുന്നു, വേദവിധി പ്രകാരം ചെയ്യുന്നു, തന്റെ കർത്തവ്യം എന്ന നിലയിൽ മാത്രം ചെയ്യുക, അതാണ് എന്ത്, സാത്വികമായ യജ്ഞം. ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ചെയ്യുന്നത് സാത്വികമായിട്ടുള്ള യജ്ഞം. അഭിസന്ധായ തൂ ഫലം ദമ്പാർത്ഥാമപി ചൈവ യത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികം. ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണെന്ത്, രാജസികമായിട്ടുള്ള യജ്ഞം. അപ്പൊ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ മുന്നിൽ ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത്, രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് ഭഗവാൻ പറയുന്നു. വിധിഹീനാമ സൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദാന്ത വിധികൾ അനുസരിക്കാതെയും പൂജ പ്രസാദ വിതരണം ചെയ്യാതെയും മന്ത്രോച്ചാരണം നടത്താതെയും പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളത്. അപ്പൊ വേദവിധികൾ അനുസരിക്കുന്നില്ല, പ്രസാദം വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം നടത്തുന്നില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല, ഇന്നും കൂടാതെ വിശ്വാസമില്ലാതെ, പിന്നെ എന്തുമില്ല, വിശ്വാസവും ഇല്ല, അങ്ങനെ ചെയ്യപ്പെടുന്ന യജ്ഞമാണ് എന്ത്, തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. ആദ്യത്തെ സത്വഗുണത്തിലുള്ളവരുടെ യജ്ഞം എന്താ പറഞ്ഞത്, സത്വഗുണത്തിലുള്ളവര് ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ചെയ്യുന്നത് സാത്വികമായിട്ടുണ്ട്. രണ്ടാമത്തത് രാജസികം, ഭൗതികമായ പ്രയോജനത്തിന് വേണ്ടിയിട്ട് അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം. സ്വർഗപ്രാപ്തിക്കൊക്കെ വേണ്ടി ചെയ്യുന്നത് രാജസികം. താമസികം, വേദവിധികളൊന്നും അനുസരിക്കാതെ പ്രസാദ വിതരണം ചെയ്യില്ല, പൂജാരികൾക്ക് ദക്ഷിണ നൽകാതെ വിശ്വാസമില്ലാതെയും ചെയ്യുന്നതിനെയാണ് തമോ ഗുണമുള്ള തമോ ഗുണത്തിൽപ്പെടുന്നവർ ചെയ്യുന്നത്.
താമസിക യജ്ഞം. ഇനി തപസ്സിനെ കുറിച്ച് പറയാണ്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാച്ച ശാരീരം തവ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയുന്നു. അപ്പോൾ എന്താ പറയുന്നത്? പരമപുരുഷൻ, അതായത് ഭഗവാന്, പരമപുരുഷനെ, ബ്രാഹ്മണന്മാരെ, പിന്നെ ആധ്യാത്മിക ആചാര്യന്മാരെ, മാതാപിതാക്കളെ തുടങ്ങിയ ഉന്നത വ്യക്തികളൊക്കെ ആദരിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ ഏതാണ്? ശാരീരിക തപസ്സാണ്. അപ്പൊ ഇവിടെ ഭഗവാനെ ആദരിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക. ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള്, ഇങ്ങനെ ഉടങ്ങിയ ഉന്നത വ്യക്തികൾ, അങ്ങനെയുള്ളവരൊക്കെ ആരാധിക്കുന്നത്. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ എന്താണ്? ശാരീരിക തപസ്സിൽ വരുന്നതാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പൊ 3 തരം തപസ്. ആ 3 തരം തപസ്സിൽ ഒരെണ്ണാണ് എന്ത്? ശാരീരിക തപസ്. പിന്നെ വന്നിട്ട് ശാരീരിക തപസ്, മാനസിക തപസ്, വാഗ്മയ തപസ്, 3 തരം തപസ്. പിന്നെ അടുത്തത് വാഗ്മയ തപസ്സിനെ കുറിച്ച് പറയാം. വാഗ്മയ തപസ് എന്താണ്? അനിത്യോഗകരം വാക്യം സത്യം പ്രിയാഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയ തപസ്. അപ്പൊ സത്യമായിരിക്കണം. നമ്മൾ എന്ത് വേണം? സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായിട്ടുള്ള സംഭാഷണം എന്തിൽ വരുന്നതാണ്? വാഗ്മയ തപസ്സിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ സത്യം പറയാ, പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കുന്നതായിരിക്കണം, കേൾക്കുന്നവർക്ക് ടെൻഷൻ ഇല്ലാത്തതായിരിക്കണം, പിന്നെ ഹിതകരമായിട്ടുള്ള ഭാഷണമായിരിക്കണം എന്ത്? ഈ വാഗ്മയ തപസ്സിൽ വരുന്നത്. പിന്നെ അതിൽ വേറെ എന്ത് വരുന്നു? പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം ഏതിലാ വരുന്നത്? വാഗ്മയ തപസ്സിലാണ് വരുന്നത്. അടുത്തത് മാനസിക തപസ്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവസംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. അതായത് സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധിയൊക്കെയാണ് ഇതിൽ വരുന്നത്? മാനസിക തപസ്സില് വരുന്നത്. അപ്പൊ 3 തപസ്സുകളെ കുറിച്ച് പറഞ്ഞു. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ് അല്ലെ? 3 തപസ്: ശാരീരികം, വാഗ്മയം, മാനസികം. ഇവിടെ എന്താ പറയണത്? ശ്രദ്ധയാ പരയാ തപ്ത തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സ്വാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചാൽ അത് സാധ്യമാണ്. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ് ആധ്യാത്മിക വിശ്വാസത്തോടെ ചെയ്യുക, ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ചെയ്യുക. അങ്ങനെ പരമപുരുഷന് വേണ്ടി മാത്രം ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? സ്വാത്വികമാണെന്ന് പറയാം. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ്സും ആത്മീയ വിശ്വാസത്തോടു കൂടി ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്താൽ അത് സ്വാത്വികമാണെന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള തപസ് നമ്മൾ കഴിഞ്ഞു. അപ്പൊ നമ്മൾ തപസ് ചെയ്യാണ്. 3 വിധത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറഞ്ഞത് ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ. അപ്പൊ 3 വിധത്തിലുള്ള തപസ് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത്? വിശ്വാസത്തോടു കൂടി, ഭഗവാനിലുള്ള വിശ്വാസത്തോടു കൂടി ചെയ്യുന്നു. ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ചെയ്യുന്നു. എങ്ങനെ? ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമാണ്. അതായത് വാഗ്മയ തപസ്സും ശാരീരിക തപസ്സും മാനസിക തപസ്സും, ഈ 3 തരം തപസ്സും നമ്മൾ ചെയ്യാണ്. എങ്ങനെ? ഭഗവാന് വേണ്ടിയിട്ട് മാത്രം, ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമാണെന്ന് പറയാം നമുക്ക്. ഇനി നമ്മൾ അതില് സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയത് ക്രിയതേ തതിഹ പ്രോക്തം രാജസം ചലമദ്രവം. ഇനി അതിൽ നമുക്ക് എങ്ങനെയാണ്? ബഹുമതി ആരാധനയും നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണെങ്കിലോ രാജസികം, അത് ക്ഷണികവും അനിശ്ചിതവുമാണ്. ഈ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? രാജസികമാണ്. അത് ക്ഷണികമാണ്, അനിശ്ചിതമാണ്. ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് എന്ത്? രാജസികമായ തപസ് എന്ന് പറഞ്ഞത്. അത് ക്ഷണികവുമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും എന്നാണ് പറഞ്ഞത്. ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? രാജസികം എന്ന് പറയുന്നത്. അത് ക്ഷണികമാണ്, അനിശ്ചിതമാണ്. ഈ താമസിക തപസ് എന്താണ്? മൂഢഗ്രാഹേണാത്മനോ യത്പീഠയ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്തമാസമുദാഹൃതം.
മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണത്തിലുള്ളവരാണ്. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്. അതായത് തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയാ, സ്വയം പീഡനം അനുഭവിക്കുന്നു, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പരിക്കേൽപ്പിക്കാൻ വേണ്ടിട്ട് നശിപ്പിക്കാൻ വേണ്ടിട്ട് ചെയ്യുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. അതായത് ഹിരണ്യകശിപുവിനെ പോലുള്ളവരൊക്കെ ചെയ്തത് ഏതാണ്? തമോ ഗുണത്തിലുള്ള തപസ്. അവിടെ 3 തപസ് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് 3 തരത്തിലുള്ള തപസ്? ശാരീരിക, ഈ 3 തപസ്സും നമ്മൾ ഫലം ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്താൽ അത് സ്വാത്വികം. പിന്നെന്താണ് പറഞ്ഞ അടുത്തത്? ചെയ്യുന്ന തപസ് രാജസീയം. രാജസികം. ബഹുമതിയും ആരാധന കിട്ടാൻ വേണ്ടിട്ട് അഹങ്കാരത്തോടെ ചെയ്തുള്ളത് രാജസികം. പിന്നെ താമസികം മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിട്ട്, സ്വന്തം പരിക്കേൽപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഉപയോഗിച്ച് ചെയ്തു കഴിഞ്ഞാൽ അത് എന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്. ഇനി നമുക്ക് 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 3 തരത്തിലുള്ള ദാനം. ദാതവ്യാമിതി യഥാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം പാത്രികാ സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് നൽകുന്ന ദാനം സ്വാത്വികമാണ്. അപ്പോൾ എന്താ പറയുന്നത്? പ്രതിഫലം, കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലം കൊടുക്കുക. പിന്നെ പ്രതിഫലേച്ച കൂടാതെ, പ്രതിഫലേച്ച ഇല്ലാതെ, കർത്തവ്യം എന്ന ബോധത്തോടെ തന്റെ കർത്തവ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണ് എന്ത്? സ്വാത്വികം എന്ന് പറയുന്നത്. ഇവിടെ ദാനം കൊടുക്കുമ്പോ എങ്ങനെ വേണം? ഉചിതമായ സ്ഥലത്തായിരിക്കണം, വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് വേണ്ട സമയത്തായിരിക്കണം നമ്മൾ ദാനം ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള ദാനം എന്താണ്? സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയാം. ഇവിടെ നന്ദ മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചപ്പോ ദാനം കൊടുക്കണം സാത്വികമായിട്ടുള്ളത്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ തീയതേച്ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്ന ദാനം രാജസമാണ്. അപ്പൊ ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്നത് എന്താണ്? രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാത്ത, നമുക്ക് എന്തില്ല അവിടെ? പൂർണ്ണ സമ്മതമില്ല, അങ്ങനെ നൽകപ്പെടുന്ന ദാനമാണെന്ത്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അദേശകാല പാത്യാന പാത്ര പിശ്ചീയതേ അസത്കൃതമവജ്ഞാതം തത്സാമാസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞതയോടെയോ നൽകപ്പെടുന്നതും താമസമാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഉചിതമായ കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകുന്ന ദാനം. അവിടെ എങ്ങനെയാണ്? ഉചിതമായ കാലം, അവിശുദ്ധമായ സ്ഥലം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഉചിതമായ കാലം എന്ന് പറയുന്നത് എന്താ പറയാ, നമ്മളിപ്പോ ഉചിതമായ കാലം എന്ന് പറഞ്ഞാൽ നമ്മള് ഉചിതമല്ലാത്ത കാലം ഉചിതമല്ലാത്ത കാലം എന്ന് വെച്ചാല് ഉചിതമല്ലാത്ത കാലം. അതെ, ഉചിതമല്ലാത്ത കാലം അവിശുദ്ധമായ സ്ഥലത്ത്, അതായത് നമ്മൾ കൊടുക്കേണ്ട സമയം ഉചിതമല്ലാത്തൊരു സമയമാണ് നമ്മൾ കൊടുക്കുന്നത്. സ്ഥലം ശുദ്ധമല്ലാത്തൊരു സ്ഥലത്താണ് കൊടുക്കുന്നത്. അർഹതയില്ലാത്ത വ്യക്തികൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് അങ്ങനെയാണെങ്കിൽ ആ ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ ഉചിതമല്ലാത്ത കാലത്ത്, പിന്നെ അതുപോലെ തന്നെ അവിശുദ്ധമായ സ്ഥലത്ത്, ആ സ്ഥലം എന്തില്ല? ശുദ്ധമായിട്ടുള്ള സ്ഥലമല്ല. പിന്നെ അതുപോലെ തന്നെ കിട്ടുന്നത് ആൾക്കാരുടെ അർഹതയില്ലാത്ത വ്യക്തികൾക്കാണ് കിട്ടുന്നതെങ്കിൽ അതെന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. ഇനി 2ാമത്തെ പോയിന്റ് അതിൽ തന്നെ പറഞ്ഞ എന്താണ്? ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നത്. നമുക്കൊരു ഉചിതമായ വ്യക്തിക്ക്, നമുക്ക് യോഗ്യതയുള്ള ഒരു വ്യക്തിക്ക് ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്ന ദാനം എന്ത് തന്നെയാണ്?
അതും താമസമാണ്. അപ്പൊ രണ്ട് തരത്തിലാണ്. അർഹതയുള്ള വ്യക്തിക്ക് ആദരവില്ലാതെ നൽകുന്നതും അല്ലാത്തവർക്ക് നൽകപ്പെടുന്ന ദാനം, അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം എന്ത് തന്നെയാണ്? താമോ ഗുണത്തില് വരുന്നതാണ്, താമസത്തില് വരുന്നതാണ്. അപ്പൊ 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ച് പറഞ്ഞു. എന്തൊക്കെയാ പറഞ്ഞത് നമ്മള്? 3 തരത്തിലുള്ള ദാനം. സാത്വിക ദാനം പറഞ്ഞത് താമസം, കൂടാതെ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് നൽകുന്നത് സാധിക്കും. അതായത് പുണ്യസ്ഥലങ്ങളിൽ വെച്ച് സൂര്യചന്ദ്രഗ്രഹണ മുഹൂർത്തങ്ങളില്, മാസാന്ത്യത്തില് വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ ദാനം ചെയ്യാം. അതാണ് ഇവിടെ ഉചിതമല്ലാത്ത കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മള് ഒന്നാമത്തെ സാത്വികമായിട്ട് പറഞ്ഞ അടുത്തത് രജോഗുണത്തിലുള്ള ദാനം തമസല്ലേ? നൽകുന്ന ദാനം. പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രജസ്. പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് കൊടുക്കുന്ന ദാനം രാജസീയം. ഈ രണ്ടാമത്തിൽ ഒന്നുകൂടി പറയുന്നുണ്ട്. അത് ഇതിപ്പോ ഒന്നാമത്തെ ഭാഗം എന്താണ്? നമുക്ക് അർഹതയില്ലാത്ത വ്യക്തികൾക്ക് കൊടുക്കുന്നത്. രണ്ടാമത്തത് അർഹതയുള്ള വ്യക്തിയെ നമ്മൾ ആദരിക്കാതെ കൊടുക്കുന്നതും എന്താണ്? താമസികമായിട്ടുള്ളത്. അർഹതയുള്ള വ്യക്തി, ഒരു ബ്രാഹ്മണന് ദാനം കൊടുക്കാണ്, പക്ഷെ നമുക്ക് അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ആ വ്യക്തിയെ ആദരിക്കാതെ കൊടുക്കാണ്, അവജ്ഞയോടെ കൊടുക്കുകയാണെങ്കിൽ അതും എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത്ത് എന്നിവ. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമമായ നിരപേക്ഷ തത്വം, ഭഗവാനെ കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. ഇവിടെ ഓം എന്ന് പറഞ്ഞാല് തത്സത്ത് എന്നിവ. ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഒരു വിട്ടുപോകും. അപ്പൊ ഈ വാക്കുകൾ ഉപയോഗിച്ചിരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഈ വാക്കുകൾ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നിരപേക്ഷ തത്വം ഉപയോഗിച്ചിരുന്ന 3 വാക്കുകൾ ഓം തത്സത്ത്. ഓം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ നാമത്തിന് തുല്യം. തത്ത് എന്ന് വെച്ചാലോ അതീന്ദ്രിയം. സത്ത് എന്ന് വെച്ചാലോ ശാശ്വതമായിട്ടുള്ള. അപ്പൊ ഓം തത്സത്ത് എന്ന് പറഞ്ഞാല് ഓം എന്ന് വെച്ചാൽ ഭഗവാന്റെ രൂപം, ശാശ്വതമായിട്ടുള്ളത്. അതുപോലെ തന്നെ അതെങ്ങനെയാണ്? അതീന്ദ്രിയമാകുന്നു എന്നാണ് ഇവിടെ അർത്ഥാക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മള് ഓം തത്സത്ത് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ ദാനവും യജ്ഞവും തപസ്സും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ അറിഞ്ഞും അറിയാതെ നമ്മൾക്ക് തെറ്റ് വരാം. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോ നമ്മൾ എന്ത് വേണം? നമ്മള് ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് നമ്മൾ അത് സമർപ്പിക്കുകയാണെങ്കിൽ, നമ്മളത് അറിയാതെ ചെയ്ത തെറ്റുകൾക്ക് അവിടെ ആര് ക്ഷമിക്കാണ് സാധിക്കുന്നത്? ഭഗവാന് ക്ഷമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്തൊക്കെ നമ്മൾ തെറ്റ് ചെയ്താലും ഭഗവാന് സമർപ്പിക്കുന്നത് കൂടി അത് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്യുന്ന തെറ്റുകള് ഭഗവാന് സമർപ്പിക്കുന്നതുകൂടി അത് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനു വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ വ്യാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ വൈദിക നിയന്ത്രണം അനുസരിച്ച് നമ്മൾ എന്താണ്? യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികള് പരമപുരുഷനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും എന്ത് ചെയ്യും? ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാതും ഭഗവാന്റെ അതീന്ദ്രിയവാദികൾക്ക് അറിയാം എന്നല്ലേ, പരമപുരുഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ടാണ്, ഓം എന്ന് ഉരുവിച്ചുകൊണ്ടാണ് എല്ലാം ആരംഭിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ യജ്ഞദാന തപസ്സുകള് അതൊക്കെ അനുഷ്ഠിക്കുന്നതിന് വൈദിക നിയന്ത്രണം അനുസരിച്ച് അതീന്ദ്രിയവാദികൾ ഓം തത്സത്ത് എന്ന് ഉരുവിട്ടുകൊണ്ട് ആണ് ഇതെല്ലാം ആരംഭിക്കുന്നത് എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നത്. കാണുന്നുണ്ടോ? അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസദിത്യുച്യതേ പാർത്ഥ നാച്ച തത്പ്രേത്യ ഇനോഹ
തത്പ്രേത്യ നോ ഇഹ പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ പരമപുരുഷനിൽ വിശ്വാസം ഇല്ലാതെ ചെയ്യപ്പെടുന്ന ഈ യജ്ഞവും ദാനവും തപസ്സും എങ്ങനെയാണ്? അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അത്തരത്തിലുള്ള തപസ്സുകൾ എന്നാണ് പറയുന്നത് ക്ഷണികങ്ങളാണ്. ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ യജ്ഞവും ദാനവും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? അത് അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അത് ഏത് ലോകത്തിലായാലും അതെങ്ങനെയാണ്? നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ നമുക്ക് എന്ത് വേണം? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കിത് പ്രയോജനകരമാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗർ പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം, ബാക്കി നമുക്ക് പറയാട്ടോ. മാതാജി 15-ാം അധ്യായം ഭഗവത്ഗീത 16-ാം അധ്യായത്തില് ദൈവിക ഗുണങ്ങളിൽ ഉൾപ്പെടാത്ത ജ്ഞാനം, നിർഭയം, നിർഭയത, ഗർവ്, അതിലേതാ ശരി? മതചിത്വം നോക്കിയിട്ട് മതിയോ? ആ ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ശാസ്ത്രങ്ങളിൽ നിന്ന് പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? വിധി പിന്തുടരാതെ സ്വന്തത്തിന് ആരാധിക്കുന്ന സ്ഥിതി. ശാസ്ത്രവിദ്യകളെ പിന്തുടരാതെ തങ്ങൾ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവർക്ക് സ്ഥിതി എന്താണ്? ശ്വാസം രൂപം കൊള്ളുന്നു. ഇവരുടെ സ്ഥിതി എന്താണ് അല്ലെ? ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? വിശ്വാസം. വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. ശ്ലോകം 4 എന്താണ് ഭഗവാൻ പറയുന്നത്? സാക്ഷികൾ ജനമാരെയും തമോ ഗുണത്തിൽപ്പെട്ടവർ ഭൂതപ്രേതാദികളെയും ആരാധിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരാധിക്കും? ആരാധിക്കുന്നു സാത്വിക ഗുണം, വിശുദ്ധ സത്വഗുണമുള്ളവർ, വിശുദ്ധ സത്വഗുണം, വിശുദ്ധ സത്വത്തിലുള്ളവര് ഭഗവാൻ ആരാധിക്കും. സാത്വിക ദേവന്മാരെ ആരാധിക്കുന്നവരാണ്. വിശുദ്ധ സത്വത്തിലുള്ളവര് ഭഗവാൻ ആരാധിക്കും. ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ എങ്ങനെയാണ്? അസുരന്മാരുടെ എന്താണ് ദീർഘായുസ് നൽകുന്നതും നിലനിർത്തുന്നതും കട നൽകുന്നതും ആരോഗ്യത്തെയും സംതൃപ്തിയെയും വളർത്തുന്നതുമായ ഒരു സത്വഗുണത്തിൽ പെടുന്നു. ഭക്ഷണം കഴിക്കുന്നവർക്ക് സാത്വിക സ്വഭാവം ഉള്ളവരാകുന്നു. കയ്പ്, പുളിപ്പ്, ഉപ്പ്, ഉപ്പുരസം എന്നിവ പദാർത്ഥങ്ങള് രാജത്വ സ്വഭാവികളും രോഗങ്ങൾക്കും അറിയിക്കുന്നു. നഷ്ടപ്പെട്ടതും ദുർഗന്ധത്തോട് കൂടിയതും തൊടാൻ കൊള്ളാത്തത്, ചെയ്തത് തമസോ ഗുണം. തമോ ഗുണം. ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം. ഗുണത്തിൽ വരുന്നു. ഭൗതികമായ എന്തെങ്കിലും പ്രയോജനത്തിനും കാട്ടലിനും അനുഷ്ഠിക്കാൻ രാജസ്ഥാനിനും പ്രസാദവിതരണം, മന്ത്രോച്ചാരണം, കൂട്ടുകാരിക്ക് കൂടാതെ വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോഗുണം. മനസ്സിലായത്? അത് കറക്റ്റ് പറഞ്ഞല്ലോ വെച്ചിട്ട് ഞാൻ പറയാത്തത്. ഓരോരുത്തരുടെ യജ്ഞം പറഞ്ഞത് അല്ലെ? ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം ഗുണത്തിലുള്ളത് കർമ്മം എന്ന ബോധത്തോടെയും പ്രതിഫലിച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അറിയിക്കുന്ന വ്യക്തിക്ക് ഇല്ലാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് യോഗ്യരായവർക്ക് കൊടുക്കുന്ന ദാനം സാത്വികമായ ദാനം.
ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം ഫലമുദ്ദേശിച്ചുകൊണ്ട് പൂർണ്ണ പ്രത്യുപകാരം സമ്മതമില്ലാതെയോ പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്നതാണ് തുടരുന്നതാണ് രാജത്വം. രാജസികം. താമസികം ഉചിതമല്ലാത്ത ഇല്ലാത്ത കാലത്തും നിശ്ചിതമായ സ്ഥലത്തും അനർഹരായവർക്കും അനർഹരായവർക്ക് നൽകപ്പെടുന്നതാണ്. ആദരം കൂടാതെ അവജ്ഞയോടെയും നൽകപ്പെടുന്നത്. ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നത് താമസികം. അത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി? ലാസ്റ്റത്തെ 2 പോയിന്റ്. അർഹരായവർക്ക് സന്തോഷമില്ലാതെ കൊടുക്കുന്നതും താമസികമാണ്. അതായത് തമോഗുണം. ഉള്ളവർക്ക് ആർക്കാ ദാനം കൊടുക്കേണ്ടത്? സന്തോഷമുള്ളവർക്ക് അർഹരായവർക്ക്. അതാരാണ് അർഹരായവര്? അർഹരായവർ ബ്രാഹ്മണര് സാത്വിക ബ്രാഹ്മണര് സന്യാസികൾക്കൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ദാനം കൊടുക്കേണ്ടത്. അവർക്ക് വിശ്വാസം, അവരെ നമ്മൾ ആദരിക്കാതെ കൊടുക്കുക. നമ്മൾ ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കില്ലേ? ഇത്തരത്തിലുള്ള ദാനം സാത്വികം. എന്താണ് പറഞ്ഞത്? തമോ ഗുണത്തിൽ വരുന്നതാണ്. ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ് ആദരോട് കൊടുക്കണം ദാനം. ആദരവോടുകൂടി കൊടുക്കണം. സത്യവും പ്രയോജനകരവും വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും ധർമ്മരക്ഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്ന സാത്വികം. ശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അങ്ങനെ ഇതൊക്കെ ചെയ്യുന്നവർക്ക് അതായത് ബഹുമതിയും ആരാധനയും നേടാനോ ബഹുമതിയും ആരാധനയും കഴിവുള്ള വാങ്മയമായി തപസ്. സത്യവും വേദമന്ത്രോച്ചാരണവും ഗുണം മാനസിക താമസ് താമസിക ഗുണം. താമസികത്തിലുള്ള വാഗ്മയം. ആദ്യം 3 തരം തപസ്: വാഗ്മയ തപസ്, മാനസികം, ശാരീരികം. അത് നമ്മള് എന്താണ് ബ്രാഹ്മണൻ, ചെയ്യുന്നവർക്ക് ഭഗവാന് വേണ്ടി മാത്രം ചെയ്യും. ഈ 3 തരം വിശ്വാസത്തോടെ നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ചെയ്തു കഴിഞ്ഞാൽ സാത്വികമായിട്ടുള്ള തപസ്. ബഹുമതിയും ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നത് സാത്വിക തപസ്. അടുത്തത് തമോഗുണം. തമോഗുണത്തിന്റെ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അന്യരെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ് തമോഗുണത്തിലുള്ള. ഓം തത്സത്ത് എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഓം ഭഗവാന്റെ ശബ്ദമാണ്. ഓം തത്വത്തെ ഭഗവാന്റെ രൂപത്തെ കുട്ടികളുടെ പ്രായശ്ചിത്തം ഓം ഭഗവാന്റെ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ നാമാണ് ഓം. അല്ലെ? ഓം ഭഗവാന്റെ നാമം അല്ലെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ളത്. അത് ഭഗവാനാണ്. സത്ത് എന്ന് വെച്ചാൽ ശാശ്വതമായിട്ടുള്ളത്. അതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഓം തത്സത്ത് എന്ന് വെച്ചാൽ അതാരാണ്? പരമനിരപേക്ഷ സത്ത് ഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ശ്ലോകത്തിൽ 28ാം ശ്ലോകത്തിൽ എന്താ പറയുന്നത്? വിശ്വാസവും കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് ക്ഷണികമാനത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും ഭഗവാന്റെ വിശ്വാസമില്ലാതെ ചെയ്യുന്ന തപസ് അസത്ത എന്ന് പറയുന്നു. തപസ്സും യജ്ഞവും ദാനം, യജ്ഞം, തപസ്സും എന്ത് ചെയ്യണം? നമ്മള് ഓം തത്സത്ത് വിട്ട് ചെയ്യണല്ലേ. പക്ഷെ അത് ചെയ്യാതെ, ഭഗവാന്റെ വിശ്വാസം ഇല്ലാതെ നമ്മൾ ഈ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? അസത്ത് എന്നാണ്. നമ്മൾ വിശ്വാസം ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് പറയും? ചെയ്യാൻ